ഇതിൽ ഈ ഓറഞ്ച് കളറിൽ കാണുന്ന ഈ നോബുകളാണ്, ഈ 3 നോബുകളാണ് നമ്മൾ ഇത് വോൾട്ടേജ്, അണ്ടർ വോൾട്ടേജ്, ഓവർ വോൾട്ടേജ്, പിന്നെ സെക്കൻഡ്സ്, അതായത് ട്രിപ്പിംഗ് സെക്കൻഡ്, ഇതൊക്കെ സെറ്റ് ചെയ്യാനായിട്ടായി ഉപയോഗിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു AK ടെക്നിക്കൽ മലയാളം യൂട്യൂബ് ചാനൽ. AK ടെക്നിക്കൽ മലയാളം യൂട്യൂബ് ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ ചാനൽ വഴി ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ടെക്പരമായ വീഡിയോകളാണ് കൂടുതലായും അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ഇലക്ട്രിക്കലിനെ പറ്റി അറിയണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയും അപ്പോൾ തന്നെ നിങ്ങൾക്ക് അത് കാണാവുന്നതാണ്. നമുക്ക് വീഡിയോയുടെ ടോപ്പിക്കിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ മനസ്സിലാക്കാനായി നമ്മുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. മറ്റ് വീഡിയോകളുടെയും ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് വോൾട്ടേജ് പ്രൊട്ടക്ഷൻ റിലേ. ഈ ഡിവൈസ് എങ്ങനെയാണ് സെറ്റിംഗ് ചെയ്യുന്നത്, അതിന്റെ കണക്ഷൻസ് എന്താണ്, കൺട്രോൾ വയറിംഗിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോ. ഈ വീഡിയോ മുഴുവനായി കണ്ടാൽ നിങ്ങൾക്ക് ഇത് എന്താണെന്ന് മനസ്സിലാവും. യുവിറിലെ ഇത് 3 ഫേസിലും സിംഗിൾ ഫേസിലും വർക്ക് ചെയ്യുന്ന ഒരു യുവിറിലെയാണ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഇതിൽ ഈ ഓറഞ്ച് കളറിൽ കാണുന്ന ഈ നോബുകളാണ്, ഈ 3 നോബുകളാണ് നമ്മൾ ഇത് വോൾട്ടേജ്, അണ്ടർ വോൾട്ടേജ്, ഓവർ വോൾട്ടേജ്, പിന്നെ സെക്കൻഡ്സ്, അതായത് ട്രിപ്പിംഗ് സെക്കൻഡ്, ഇതൊക്കെ സെറ്റ് ചെയ്യാനായിട്ടായി ഉപയോഗിക്കുന്നത്. ഇതിൽ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് ഞാൻ വഴിയെ പറഞ്ഞു തരുന്നതാണ്. പല വിധത്തിലുള്ള വോൾട്ടേജ് പ്രൊട്ടക്ഷൻ റിലേ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അനലോഗ് ടൈപ്പ്, ഡിജിറ്റൽ ടൈപ്പ് എന്നിങ്ങനെ 2 ടൈപ്പ് റിലേകളുണ്ട്. പല കമ്പനികളും പല വിധത്തിലാണ് വോൾട്ടേജ് പ്രൊട്ടക്ഷൻ റിലേ ഇറക്കുന്നത്. ഇതിന്റെ വിലയും മറ്റു കാര്യങ്ങളും നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഞാൻ താഴെ ഈ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആമസോണിന്റെ ലിങ്കാണ്. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്താൽ അതിന്റെ ഈ ഡിവൈസ് പല വിധത്തിൽ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും. 1000 രൂപ മുതൽ 1500, 2000 വരെ ഇതിന്റെ വിലകൾ വരുന്നുണ്ട്. പല കമ്പനിക്കും പല വിലയാണ്, പല പ്രൊട്ടക്ഷൻ ഉണ്ട്. പല വിധത്തിൽ പല സെറ്റിങ്ങുകളുമുള്ള പല ടൈപ്പ് ഡിവൈസുകൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. കോമൺ ആയി ഉപയോഗിക്കുന്നത് അനലോഗ് ആണ്. പിന്നെ ഡിജിറ്റൽ കൂടുതലായും ഉപയോഗിച്ച് കണ്ടില്ല. കൺട്രോൾ സർക്യൂട്ടിലൊക്കെ കൂടുതലും നമ്മൾ ഉപയോഗിച്ച് വരുന്നത് അനലോഗ് ടൈപ്പാണ്. അനലോഗ് ടൈപ്പിനാണ് നമുക്ക് 70 to 125%, അതായത് ഓവർ വോൾട്ടേജും ലോ വോൾട്ടേജും നമുക്ക് അതിൽ നോബ് തിരിച്ച് സെറ്റ് ചെയ്യാവുന്നതാണ്. അത് ഞാൻ വഴിയെ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഈ വീഡിയോ കൂട്ടുകാർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോയെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്ത് ചോദിക്കുക. ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. എത്രയും പെട്ടെന്ന് ഞാൻ അതിനുള്ള മറുപടി നൽകുന്നതാണ്. ഞാൻ കമ്പ്യൂട്ടർ സ്ക്രീനിൽ ഇനി തുടർന്ന് വിവരിക്കുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നേരെ കമ്പ്യൂട്ടർ സ്ക്രീനിലേക്ക് പോകാം. ഈ കാണുന്നതാണ് ഓവർ വോൾട്ടേജിൻ്റെ നോബ്. അതായത് ഓവർ വോൾട്ടേജ് പ്രൊട്ടക്ഷന് എത്ര പെർസെൻറ്റേജ് നമുക്ക് കൂട്ടി വെക്കണം എന്നതിനെ പറ്റിയാണ് ഈ നോബ് നമുക്ക് ഇവിടെ മാർക്ക് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. അതായത് 105 മുതൽ 125% വരെ നമുക്ക് ഇതിൻ്റെ സെറ്റിംഗ് ചെയ്യാവുന്നതാണ്. അതായത് 2 ഫേസിൽ നമുക്ക് 400 വോൾട്ട് അവൈലബിൾ ആണെങ്കിൽ നമുക്ക് 105% വെച്ച് കഴിഞ്ഞാൽ 20 വോൾട്ടേജ്, അതായത് 420 വോൾട്ടേജിൽ ഇത് സെറ്റാകും. 110-ലാണ് സെറ്റ് ചെയ്യുന്നതെങ്കിൽ, അതായത് ഈ കാണുന്ന ആരോ മാർക്ക് ഇവിടെ ഈ 110-ലേക്ക് സെറ്റ് ചെയ്താൽ 440 വോൾട്ട് വരേക്കും ഇതിൽ പ്രൊട്ടക്ഷൻ കിട്ടും. 440-ക്ക് മുകളിൽ പോയാൽ അപ്പോൾ തന്നെ ഇതിൽ എത്ര സെക്കൻഡാണോ സെറ്റ് ചെയ്തിരിക്കുന്നത് അത്ര സെക്കൻഡ് ടൈം കഴിയുമ്പോൾ ആ ടൈമിനുള്ളിൽ അത് ഓപ്പൺ ആക്കി കൊടുക്കും. അതാണ് ഈ ഓവർ വോൾട്ടേജ് സെറ്റിങ്. അതായത് 125% വെച്ച് കഴിഞ്ഞാൽ 400 വോൾട്ടിൻ്റെ 4-1, അതായത് 25% എന്ന് പറയുന്നത് 100 വോൾട്ടാണ്. അതായത് 400 വോൾട്ട് ലൈനിലുണ്ടെങ്കിൽ 500 വോൾട്ടിന് മുകളിൽ പോയാൽ പ്രൊട്ടക്ഷൻ ലഭിക്കും. അതാണ് 125%. നോർമലി നമ്മൾ ഇതിൽ 115 മുതൽ 120 വരേക്കാണ് വെക്കുന്നത്. ഫുള്ള് ഒരിക്കലും വെക്കാറില്ല. 120% മതിയാവും ഓവർ വോൾട്ടേജ് സെറ്റിങ്. അത് ടൈം സെറ്റ് ചെയ്യുന്നത്, ത്രഷോൾഡ് ടൈം സെറ്റ് ചെയ്യുന്നത് ഈ 0 മുതൽ 3 സെക്കൻഡ് വരെ ഉള്ളിൽ വെച്ചാൽ മതിയാവും. ഹൈ വോൾട്ടേജ് വന്നാൽ 3 സെക്കൻഡിനുള്ളിൽ തന്നെ ഇത് ഓപ്പൺ ആക്കി കൊടുക്കും. അതുപോലെ തന്നെ UV എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് 95% വരെയാണ് ഇതിൻ്റെ സെറ്റിങ് പറഞ്ഞിരിക്കുന്നത്. 55 മുതൽ 95 വരെ, അതായത് 55%-ൽ നമ്മൾ സെറ്റ് ചെയ്താൽ 127 വോൾട്ട് വരെ ഇത് ലോ വോൾട്ടിൽ വർക്ക് ചെയ്യും. ഇത് നമുക്കൊരു 75%-ൽ വെച്ചാൽ മതിയാവും. 75% എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു 200 വോൾട്ട്, 230 വരുന്ന ലൈനിൽ നമുക്ക് ഒരു 200 വോൾട്ടിന് താഴെ, അതായത് അല്ലെങ്കിൽ 180 വോൾട്ടിന് താഴെ വോൾട്ടേജ് പോയാൽ ഈ റിലേ കട്ടാക്കി കൊടുക്കുകയും നമ്മുടെ മോട്ടറിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതുമാണ്.
അണ്ടർ വോൾട്ടേജ് 75%ലും ഓവർ വോൾട്ടേജ് 120% വോൾട്ടേജിലുമാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ടൈം ത്രഷോൾഡ് 3 സെക്കൻഡിന് ഉള്ളിൽ നമ്മൾ വെക്കാറുള്ളത്. 3 സെക്കൻഡാണ് നോർമലി വെക്കുന്നത്. ഇത് നോർമൽ ടൈമിൽ ഇതിൻ്റെ ഇൻഡിക്കേഷൻ വരുന്നത് ഇതിലാണ്. ഈ ഓൺ എന്ന ഗ്രീൻ ഇൻഡിക്കേഷൻ കാണിക്കും. ഓവർ വോൾട്ടേജ് ആണെങ്കിൽ ഈ റെഡ് ഇൻഡിക്കേഷൻ ഓൺ ആകുന്നതാണ്. അതുപോലെ തന്നെ യു വി വോൾട്ടേജ് അതുപോലെ തന്നെയാണ്. ഇത് റെഡ് ഇൻഡിക്കേഷൻ കാണിക്കും. അതായത് അണ്ടർ വോൾട്ടേജ് നമുക്ക് സെറ്റ് ചെയ്യുന്ന എത്രയാണോ അതിന് താഴെ പോയി കഴിഞ്ഞാൽ ഈ ഇൻഡിക്കേഷൻ വർക്ക് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈ ഇൻഡിക്കേഷൻ എന്തിനാണെന്ന് വെച്ചാൽ ഫേസ് സീക്വൻസ് തിരിഞ്ഞു പോയാൽ, അതായത് ലൈൻ 1, ലൈൻ 2, ലൈൻ 3 എന്നത് നമുക്ക് ഫേസ് സീക്വൻസ് തിരിഞ്ഞു പോയാൽ, അതായത് RYB തിരിഞ്ഞു പോവുകയാണെങ്കിൽ അപ്പോൾ ഈ ലൈറ്റ് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാകും ഇത് ഫേസ് റിവേഴ്സാണ്. അപ്പോൾ നമ്മുടെ മോട്ടറുകളൊക്കെ തിരിഞ്ഞായിരിക്കും കറങ്ങുന്നത്. അതായത് 3 ഫേസ് മോട്ടറുകളൊക്കെ RYB തിരിഞ്ഞു പോയാൽ റിവേഴ്സിൽ കറങ്ങാൻ തുടങ്ങും. അതിന് ഇൻഡിക്കേഷൻ കൊടുക്കുന്നതാണ് ഈ ലൈറ്റ്. അതുപോലെ തന്നെ സിംഗിൾ ഫേസിൽ ഇത് കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. സിംഗിൾ ഫേസിൽ കണക്ട് ചെയ്യണമെങ്കിൽ ഈ ന്യൂട്രലിൽ ഇവിടെ ന്യൂട്രൽ കൊടുക്കുക, ഈ P എന്നതിൽ ഫേസ് കൊടുക്കേണ്ടതാണ്. അത് ഏത് ഫേസ് ആണെങ്കിലും കുഴപ്പമില്ല. അത് സിംഗിൾ ഫേസിൽ ഈ P എന്നതിലും ന്യൂട്രലും നമുക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. 3 ഫേസ് ആണെങ്കിൽ ലൈൻ 1, ലൈൻ 2, ലൈൻ 3 ഇത് 3 ഫേസും ഈ ന്യൂട്രലും കണക്ട് ചെയ്യേണ്ടതാണ്. ഇവിടെ ഇതിൻ്റെ സൈഡിൽ എഴുതിയിട്ടുണ്ട് ഷോർട്ട് L1 to P ഫോർ സിംഗിൾ ഫേസ് മോഡ്. സിംഗിൾ ഫേസിൽ കണക്ട് ചെയ്യാനായിട്ട് ഈ P എന്നതും ഈ L1 എന്നതും കൂടെ ഷോർട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇവിടെ ഫേസ് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ന്യൂട്രൽ ഇവിടെ കണക്ട് ചെയ്യുക. 3 ഫേസ് കണക്ട് ചെയ്യുമ്പോഴും ഇതുപോലെ തന്നെയാണ്. L1ൽ കണക്ട് ചെയ്യുക, L1, L2, L3 അതായത് RYB എന്നിങ്ങനെ കൊടുക്കുക. ന്യൂട്രൽ ഇവിടെ കണക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ മുകളിൽ കാണുന്ന 26, 25, 28, 16, 15, 18 എന്നിവ ഇത് റിലേയുടെ NONC പോയിന്റുകളാണ്. അതായത് 2 റിലേ പോയിന്റ് നമുക്ക് കിട്ടും. അതായത് 2 NONC പോയിന്റുകൾ നമുക്ക് ഈ ഡിവൈസിൽ അവൈലബിൾ ആണ്. ഈ 26, 25 എന്നത് നോർമലി ക്ലോസ് ആയിരിക്കും. കോമൺ എന്ന് പറയുന്നത് ഈ 25 ആണ്. 25, 28 നോർമൽ ഓപ്പണുമായിരിക്കും. അതുപോലെ തന്നെ ഇത് ഒന്നാമത്തെ റിലേ ആണ്. ഇത് രണ്ടാമത്തേത്. ആദ്യം കാണിച്ചത് രണ്ടാമത്തെ റിലേ പോയിന്റുകളാണ്. ഒന്നാമത്തെ റിലേ പോയിന്റ് ഈ 16, 15 എന്നത് നോർമൽ ക്ലോസും 15, 18 നോർമൽ ഓപ്പൺ പോയിന്റുമാണ്. അതായത് ഇതിൽ 15 ആണ് കോമൺ പോയിന്റ്. ഈ രണ്ടാമത്തെ റിലേയുടെ പോയിന്റിൽ 25 കോമൺ പോയിന്റ് ആയിരിക്കും. അതുപോലെ തന്നെ സപ്ലൈ വോൾട്ടേജ് ലൈൻ ന്യൂട്രൽ 127 മുതൽ 288 വോൾട്ട് വരെ ഇതിൽ ഈ ഡിവൈസ് കേടുകൂടാതെ വർക്ക് ചെയ്യുന്നതാണ്. 127 മുതൽ 288 വരേക്കും ഇതിന് ഈ സെറ്റിങ്സ് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ എഴുതിയിരിക്കുന്നത് കാണാം സപ്ലൈ 127 to 288 വോൾട്ട് AC ലൈൻ ന്യൂട്രൽ. അതായത് ലൈൻ ന്യൂട്രലിലുള്ള വോൾട്ടേജ് ഇത്രയും വരെ ഇത് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ്. 288 വരേക്കും ഇത് പ്രൊട്ടക്ഷൻ നൽകുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഹെഡ്സ് പറയുകയാണെങ്കിൽ 48 ഹെഡ്സ് മുതൽ 63 ഹെഡ്സ് വരെ ഇത് വർക്ക് ചെയ്യും. 5 വോൾട്ട് ആംപിയറിൽ മാക്സിമം ഇത് വർക്ക് ചെയ്യുന്നതാണ്. റിലേ കോൺടാക്റ്റിലും 5 ആംപിയർ വരെ 5 ആംപിയർ 250 വോൾട്ട് AC നമുക്ക് ഇതിൽ കണക്ട് ചെയ്യാവുന്നതാണ്. അതായത് ഈ റിലേ പോയിന്റിൽ കണക്ട് ചെയ്യാവുന്നതാണ്. 5 ആംപിയറിന് മുകളിൽ എടുത്താൽ ഇത് മെൽറ്റാകാൻ ചാൻസ് ഉണ്ട്. ഉള്ളിലുള്ള കോൺടാക്ട്സ് മെൽറ്റാകും. അതുകൊണ്ട് ഡയറക്റ്റ് ലോഡ് കൊടുക്കാൻ ഇതിൽ പറ്റുന്നതല്ല. ഇത് കോൺടാക്ടർ ഉപയോഗിച്ച് വേണം, അതായത് കൺട്രോൾ സപ്ലൈക്ക് വേണ്ടിയിട്ട് മാത്രം ഇത് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ഇതിൻ്റെ കണക്ഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഒരു DL സ്റ്റാർട്ടർ ഇതെങ്ങനെയാണ് ഇതിൽ കണക്ട് ചെയ്യുന്നതെന്നാണ് ഇതിനകത്ത് കാണിക്കുന്നത്. ഫസ്റ്റ് ഒരു 4 പോൾ MCB ആണ് ഈ കാണിച്ചിരിക്കുന്നത്. അതായത് ഇൻപുട്ട് സപ്ലൈ ഇവിടെ കൊടുക്കണം, RYB ന്യൂട്രൽ. പിന്നെ ഔട്ട്പുട്ട് സപ്ലൈ ഇവിടെ നിന്നാണ് നമുക്ക് പോകുന്നത്. അതായത് ഇതുപോലെ RYB നേരെ നമ്മുടെ കോണ്ടാക്ടറിൻ്റെ L1, L2, L3യിലേക്ക് കണക്ട് ചെയ്യുക. തുടർന്ന് ഇതിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് ഈ OLRൻ്റെ ഔട്ട്പുട്ട് T1, T2, T3 എന്നത് നേരെ ലോഡിലേക്ക് അല്ലെങ്കിൽ മോട്ടറിലേക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. ഇതിനായി ഒരു സ്റ്റോപ്പ് പുഷ് ബട്ടൺ, സ്റ്റാർട്ട് പുഷ് ബട്ടൺ, വോൾട്ടേജ് പ്രൊട്ടക്ഷൻ റിലേ, ഒരു കൺട്രോൾ സപ്ലൈക്കുള്ള MCB എന്നിവയാണ് ഞാൻ ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്കുള്ള L1, L2, L3 കണക്ട് ചെയ്യാം. L1ലേക്ക് R ഫേസ് കൊടുത്തു, L2ലേക്ക് Y ഫേസ്, L3യിലേക്ക് ബ്ലൂ ഫേസ്. തുടർന്ന് ന്യൂട്രൽ ഈ പോയിന്റിലും കണക്ട് ചെയ്തു. ഇതുപോലെ കണക്ട് ചെയ്യുക.
ഇവിടുന്ന് ന്യൂട്രൽ എടുത്ത് നമുക്ക് നേരെ ഈ കോണ്ടാക്ടർ കോയിലിൻ്റെ A2ലേക്ക് കണക്ട് ചെയ്തു. ഇവിടെയാണ് ഇതിൻ്റെ A2 വരുന്നത്. അതായത് 230 വോൾട്ട് കോയിൽ സപ്ലൈ കൊടുക്കാവുന്ന ഒരു കോണ്ടാക്ടറാണിത്. ഇവിടെ എഴുതിയിട്ടുണ്ട് ഞാൻ. കോയിൽ A1 A2 230 വോൾട്ട് AC. തുടർന്ന് നമുക്ക് കൺട്രോൾ സപ്ലൈക്ക് വേണ്ടിയിട്ട് ഈ റെഡ് ഫേസിൽ നിന്നും ഈ കാണുന്ന MCB വഴി നമുക്ക് സപ്ലൈ എടുക്കണം. അത് നേരെ ഈ 15ലേക്കാണ് കണക്ട് ചെയ്യുന്നത്. അതായത് കോമൺ പോയിന്റിലേക്ക് കണക്ട് ചെയ്യണം. ഇതുപോലെ കോമൺ പോയിന്റിലേക്ക് ഒരു ഫേസ് സപ്ലൈ, അതായത് കൺട്രോൾഡ് സപ്ലൈ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൺട്രോൾ സപ്ലൈ ആണ് ഞാനിപ്പോൾ ഇവിടെ കണക്ട് ചെയ്തത്. തുടർന്ന് ഈ 18ൽ നിന്നും, അതായത് നോർമൽ ഓപ്പൺ പോയിന്റിൽ നിന്നും OLRൻ്റെ NC പോയിന്റിൽ 95ലേക്കാണ് ഇപ്പോൾ കണക്ട് ചെയ്തത്. OLRൻ്റെ 95, 96 എന്നത് നോർമൽ ടൈമിൽ ഇത് ക്ലോസ് ആയിരിക്കും. ട്രിപ്പായാൽ മാത്രമേ ഇത് ഓപ്പൺ ആയി പോവുകയുള്ളൂ. അപ്പോൾ ട്രിപ്പാകുന്ന സമയത്ത് നമുക്ക് കൺട്രോൾ സപ്ലൈ ഓപ്പൺ ആയി കൊടുക്കുകയും നമ്മുടെ കോണ്ടാക്ടർ ഓപ്പൺ ആവുകയും ചെയ്യുന്നതാണ്. അടുത്തത് ഈ 96 എന്ന ഈ പോയിന്റിൽ നിന്നും നമുക്ക് ഈ സ്റ്റോപ്പ് പുഷ് ബട്ടണിലേക്കാണ് ഒരു കണക്ഷൻ എടുക്കേണ്ടത്. സ്റ്റോപ്പ് പുഷ് ബട്ടൺ എപ്പോഴും ഇത് NC എലമെൻ്റ് ആയിരിക്കും, നോർമൽ ക്ലോസ് ആയിരിക്കും. ഇതിലേക്ക് ഒരു വയറിട്ട് കണക്ട് ചെയ്തു. തുടർന്ന് ഇതിൻ്റെ ഔട്ട്പുട്ട് നേരെ ഈ NO എലമെൻറ്റ്, അതായത് ഈ കോണ്ടാക്ടറിൻ്റെ മുകളിൽ ഉള്ള NO പോയിന്റിലേക്കാണ്. NO പോയിന്റിൻ്റെ ഈ 14 എന്ന നമ്പറിലേക്ക് കണക്ട് ചെയ്യുക. തുടർന്ന് സ്റ്റോപ്പ് പുഷ് ബട്ടൻ്റെ NCയുടെ ഈ പോയിന്റിൽ നിന്നും നമുക്ക് സ്റ്റാർട്ട് പുഷ് ബട്ടൻ്റെ നോർമൽ ഓപ്പൺ എലമെൻറ്റിൻ്റെ ഒരു സൈഡിൽ കണക്ട് ചെയ്യുക. ഇവിടെ നിന്നും A1 എന്ന ഈ പോയിന്റിലേക്ക്, അതായത് കോയിലിൻ്റെ A1 പോയിന്റിലേക്ക് ഇതിൻ്റെ ഔട്ട്പുട്ട് നേരെ കണക്ട് ചെയ്യുക. തുടർന്ന് ഈ A1ൽ നിന്നും ഈ പോയിന്റിലേക്ക്, അതായത് ഈ നോർമൽ ഓപ്പൺ, ഈ 13, 14 എന്നത് നോർമൽ ഓപ്പൺ പോയിന്റ് ആണ്, അതിലേക്ക് ഒരു ലൂപ്പ് വയർ കണക്ട് ചെയ്യുക. ഇതുപോലെ ഒരു ലൂപ്പ് വയർ ഈ A1ൽ നിന്നും ഈ 13ലേക്ക് നോർമൽ ഓപ്പൺ പോയിന്റിൻ്റെ ഈ 13 എന്ന ഈ സ്ക്രൂവിലേക്ക് കണക്ട് ചെയ്യുക. DL-ൻ്റെ കൺട്രോൾ സപ്ലൈ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വോൾട്ടേജ് പ്രൊട്ടക്ഷൻ റിലേയിൽ നമുക്ക് കൂടുതൽ വോൾട്ടേജ് വന്നാലും കുറഞ്ഞ വോൾട്ടേജ് വന്നാലും ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ടൈമിനുള്ളിൽ ഇത് ഈ കൺട്രോൾഡ് സപ്ലൈ ഈ 15, 18 എന്നത് ഓപ്പണാക്കി കോണ്ടാക്ടറിൻ്റെ കോയിലിലേക്കുള്ള സപ്ലൈ വിച്ഛേദിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഓവർ വോൾട്ടേജ് വരുന്ന സമയത്ത് നമ്മുടെ ഈ മോട്ടോറിൻ്റെ നമ്മളിതിൽ കണക്ട് ചെയ്തിരിക്കുന്ന ലോഡ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇത് റിവേഴ്സ് പൊളാരിറ്റിയിൽ എപ്പോഴെങ്കിലും ഈ L1, L2, L3 റിവേഴ്സ് പൊളാരിറ്റിയിൽ വന്നാലും നമുക്ക് ഈ മോട്ടോറിന് പ്രൊട്ടക്ഷൻ കിട്ടും. അപ്പോൾ തന്നെ ഇത് ഓപ്പണാക്കി കൊടുക്കുകയും ഇത് റിവേഴ്സ്, ഇവിടെ ഒരു ലൈറ്റ്, ഈ കാണുന്ന റെഡ് ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇത് മനസ്സിലാകും ഇത് റിവേഴ്സ് പൊളാരിറ്റിയിലാണ് നമുക്ക് ഇവിടെ സപ്ലൈ കിട്ടുന്നതെന്ന്. ഇതാണ് പ്രൊട്ടക്റ്റീവ് റിലേയുടെ ഫംഗ്ഷൻ. കൺട്രോൾ സപ്ലൈക്ക് എപ്പോഴും നമ്മൾ ഇതുപോലെയുള്ള ഡിവൈസുകൾ ഉപയോഗിച്ചിരിക്കണം. 3 ഫേസിലും സിംഗിൾ ഫേസിലും നിർബന്ധമായും കൺട്രോൾ സപ്ലൈകളിൽ ഇതുപോലെ ഒരു ഡിവൈസ് ഉപയോഗിക്കുന്നത് നമ്മുടെ മോട്ടറിൻ്റെ പ്രൊട്ടക്ഷന് നല്ലതാണ്. തുടർന്നും നമ്മുടെ വീഡിയോകൾ വാച്ച് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തുടർന്നും നമ്മുടെ വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയും അപ്പോൾ തന്നെ നിങ്ങൾക്ക് അത് കാണാവുന്നതുമാണ്. താങ്ക്സ് ഫോർ വാച്ചിങ്. അതുപോലെ തന്നെ UV എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് 95% വരെയാണ് ഇതിൻ്റെ സെറ്റിംഗ് പറഞ്ഞിരിക്കുന്നത്. 55 മുതൽ 95 വരെ, അതായത് 55%ൽ നമ്മൾ സെറ്റ് ചെയ്താൽ 127 വോൾട്ട് വരെ ഇത് ലോ വോൾട്ടിൽ വർക്ക് ചെയ്യും. നമുക്ക് ഇതൊരു 85 വെച്ചാൽ മതിയാവും. 85 വെച്ചാൽ ഒരു 250, ഇത് നമുക്കൊരു 75%ൽ വെച്ചാൽ മതിയാവും. 75% എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു 200 വോൾട്ട് 230 വരുന്ന ലൈനിൽ നമുക്ക് ഒരു 200 വോൾട്ടിന് താഴെ, അതായത് അല്ലെങ്കിൽ 180 വോൾട്ടിന് താഴെ വോൾട്ടേജ് പോയാൽ ഈ റിലേ കട്ടാക്കി കൊടുക്കുകയും നമ്മുടെ മോട്ടറിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതുമാണ്. 75%ലാണ് നോർമലി നമ്മൾ സെറ്റ് ചെയ്യാറുള്ളത്. ഇത് അണ്ടർ വോൾട്ടേജ് 75%ലും ഓവർ വോൾട്ടേജ് 120% വോൾട്ടേജിലുമാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ടൈം ത്രഷോൾഡ് 3 സെക്കൻഡിന് ഉള്ളിൽ നമ്മൾ വെക്കാറുള്ളത്. 3 സെക്കൻഡാണ് നോർമലി വെക്കുന്നത്. മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.